അസ്സലാമു എല്ലാവർക്കും ഡയറീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ഇൻഡോ ചൈനീസ് ഡിഷായ ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഡ്രാഗൺ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കിലോ ബോൺലെസ് ചിക്കനാണ്. അത് നീളത്തിൽ സ്ലൈസായി കട്ട് ചെയ്തെടുക്കണം. ബ്രസ്റ്റ് പീസ് ആയിരിക്കും ഇതിന് കൂടുതൽ നല്ലത്. ഇതിലേക്ക് നമുക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ 1.5 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1/2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സോയാ സോസ് 1.5 ടേബിൾ സ്പൂൺ, ഒരു മുട്ട നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അരമണിക്കൂറെങ്കിലും നമ്മളിത് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കണം. ഇത് നമുക്ക് അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ മാഗ്നേറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ ഓയിൽ ഒഴിച്ച് നമുക്ക് ഒന്നിൽ മുട്ടാതെ ഇട്ട് കൊടുക്കണം. അങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിംഗ് ഒക്കെ പോകും. ചിക്കൻ അധികം മൊരിയാതെ നോക്കണം. അങ്ങനെ അധികം മുരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല. ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഡ്രാഗൺ ചിക്കൻ റെഡിയാക്കാൻ നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കിടക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ പൊരിച്ച വെളിച്ചെണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 10 നോസ് കാഷ്യൂനട്ട്സ്, ഇത് ഒന്ന് വഴണ്ടത് വരെ ഒന്ന് ഇളക്കി നമുക്ക് കൊടുക്കണം. ഇതിലേക്ക് 3 റെഡ് ചില്ലി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. സ്ലൈസാക്കി വെച്ചിരിക്കുന്ന ഒരു സവാള നമുക്കൊന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കം, ഇത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ കളറാണ് എടുത്തിരിക്കുന്നത്. യെല്ലോയോ അല്ലെങ്കിൽ റെഡ് ഇട്ടാണെങ്കിൽ നല്ല കളർഫുള്ളായിട്ടിരിക്കും. ഇതിൻ്റെ അധികം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് റെഡ് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടിച്ചതും ടൊമാറ്റോ സോസ് 4 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഈ ടൊമാറ്റോ സോസ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് 1 ടേബിൾ സ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് ചൂടുവെള്ളം, അധികം തിളച്ച വെള്ളം വേണമെന്നില്ല, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുക്കാവാനായിട്ട് വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കത്തക്ക വിധത്തിൽ നമുക്കിതൊന്ന് എല്ലാവരും കൂടി ഒന്ന് യോജിപ്പിക്കാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ആയതുകൊണ്ട് 5 മിനിറ്റ് വെച്ചൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചാൽ മതി. നമുക്ക് നോക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് മല്ലിയില കൂടി ഇട്ട് ഗാർണിഷ് ചെയ്ത് ചൂടോടുകൂടി സെർവ് ചെയ്യാം. നല്ലൊരു അടിപൊളി ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി ഫുഡാണെന്ന്. ഇത് നല്ലൊരു സ്റ്റാർട്ടറാണ്. നമുക്കൊരു ചപ്പാത്തിയുടെ കൂടെയോ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഞങ്ങൾ കമൻസിലൂടെ ഒന്ന് അറിയിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.